Okay. So one protective cover and protective cover, silicone cover, okay, on the side. Then this is the unit. Lava blaze curve. So which is curve? This is curve. That's why. Lava blaze curve. 3 camera. 5G. Okay. Service warranty card. Then C connector, both sides C connector, and there is also one connector like this for audio. Then the charger. Okay, fast charger. Then one you know this is for look this side and this side. No tray for SIM. SIM is on off and a volume button. This side no, and this for the speakers, for the microphone, etc. And look, this is the charging connector, and this is the SIM tray. This bottom side is the SIM tray. Only look, only 2 nano slots are there. There is no memory card slot, only this much, because this is 256 GB storage capacity, 256 GB storage capacity. This one nano, both two nano card slots are there. And one here and one here, like that. Let me check. Hello. Lava blaze. Lava blaze-ന്റെ ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയൊക്കെ വളരെ നല്ല ക്ലാരിറ്റി ഉണ്ട്. എൻ്റെ ക്യാമറയുടെ അത് നോക്കിയിട്ട് ഇത് ഈ കാണുന്ന ഈ എഡ്ജ് ഉണ്ടല്ലോ, മറ്റുള്ള ഫോണിൻ്റെ പോലെ ഇങ്ങനെ ഇതല്ല, ഇവിടെ ഇങ്ങനെ കർവ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് കർവ് എന്ന് പറയുന്നത്. എഡ്ജിൽ ചരിവ് കർവ് വരുന്നുണ്ട് ഈ ഡിസ്പ്ലേക്ക്, അതിന് കർവ് എന്ന പേര് കൊടുത്തിരിക്കുന്നു. ഇതിനങ്ങനെ കർവൊന്നുമില്ല, തന്നെ ഫ്ലാറ്റാണ്, മൊബൈലിൻ്റെ ഫ്ലാറ്റാണ്.
കർവ്. പിന്നെ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെമ്മറി കപ്പാസിറ്റി 256 GB ആണ്. 256 GB ആയതുകൊണ്ട് തന്നെ ഇതിന് വേറെ മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ടൊന്നുമില്ല. പിന്നെ റാം 8 GB ആണ് റാം. അപ്പോൾ 8 GB റാമും 256 GB റോമും ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്രോസസ്സർ 2.6 Hz ഡൈമെൻസിറ്റി പ്രോസസ്സറാണ്. പിന്നെ അതിൻ്റെ 7050 അതിൻ്റെ മോഡൽ. ക്യാമറയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് റിയർ ക്യാമറ. ഈ റിയർ ക്യാമറ 64 MP ആണ് റിയർ ക്യാമറ. സ്പീഡ് 2.6 Hz ആൻഡ് CPU മോഡൽ MediaTek. സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്, ഡോൾബി സിസ്റ്റം. ക്യാമറ ഞാൻ പറഞ്ഞത് ഇത് 64 MP ആണ് ഇതിൻ്റെത്. അതിൻ്റെ നേരെ പകുതിയാണ് ഫ്രണ്ട് ക്യാമറ, സെൽഫി ക്യാമറ ഇവിടെ ഉള്ളത്. അത് 32 MP ആണ്. 32 MP ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡ് 13. പിന്നെ ബാറ്ററിയുടെ കപ്പാസിറ്റി വരുന്നത് 5000 mAh ആണ് അതിൻ്റേത്. USB എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാം വരുന്ന മോഡൽ C ടൈപ്പ് കണക്ഷനാണ്. കാരണം ഇതിനകത്ത് ഇയർഫോൺ ജാക്കൊന്നുമില്ല. അതിന് പകരം ഇതിലൂടെ തന്നെയുള്ള മറ്റൊരു സംവിധാനം ഞാൻ കാണിച്ചുതരാം. ഇത് നോക്കൂ, ഈ ജാക്കാണ് കൊടുത്തിരിക്കുന്നത്. C ടൈപ്പ് കണക്ടർ ഇയർഫോൺ കണക്ട് ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ്. വേറെ ഇയർഫോണിൻ്റെ ഇതില്ല. ഉണ്ടോ? ഇതാണ് സംഭവം സ്പെഷ്യൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫാസ്റ്റ് ചാർജറുണ്ട്. ഫാസ്റ്റ് ചാർജറുണ്ട്. പിന്നെ ഇതിൻ്റെ റെസൊല്യൂഷൻ, ഈ സ്ക്രീനിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് 2400x1080 പിക്സൽസാണ് ഇതിൻ്റെ ഇത്. പിന്നെ ഡുവൽ സിമ്മാണ് നാനോ. നാനോ സിം ഞാൻ കാണിച്ചു തന്നാൽ ചെറിയൊരു ട്രേ ഉണ്ട്, അതിൻ്റെ അപ്പുറം ആണ്. അതിൻ്റെ രണ്ട് വശത്താണ് ഫേസ് ഓപ്പണാക്കി വെച്ചിട്ടാണ് അത് ഇടുന്നത്. ഇത്തരം കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ സ്പെഷ്യൽ ഫീച്ചർ എന്ന് പറയുന്നത് ഈ കാണുന്ന, നമ്മൾ ഫ്രണ്ട് ക്യാമറ സെൽഫി എടുക്കുമ്പോൾ എപ്പോഴും മിറർ ഇമേജാണ് വരുന്നത്. പിന്നെ അത് മാറ്റാനുള്ള സംവിധാനം മറ്റുള്ള വലിയ മുന്തിയ ഫോണിലൊക്കെ ഉണ്ട്. ക്യാമറ ഇട്ട് വീഡിയോ ഇട്. ഇവിടെ ഇപ്പോൾ കാണുന്നത് മിറർ ഇമേജാണ് ഇങ്ങനെ കാണുന്നത്. ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നത് കണ്ടോ, മിറർ ഇമേജാണ് കാണുന്നത്. ഞാനത് ഓഫ് ചെയ്തു, ക്യാമറ ഓഫ് ചെയ്തു. തിരിച്ച് ഇത് നോക്കുകയാണ്. ഇപ്പോൾ എടുത്ത ഇത് നോക്കുകയാണ്. ഇപ്പോൾ കാണുന്നത് കറക്റ്റ് കണ്ടോ, മിറർ ഇമേജ് മാറി തിരിച്ച് എടുത്തിരിക്കുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഉണ്ടോ? ഓക്കെ, ഉണ്ടോ? നോക്കുകയാണ്. ഉണ്ടോ? ഇത്രേ ഉള്ളൂ.
അപ്പോൾ ഫ്രണ്ടിൽ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിറർ ഇമേജ് നല്ല മുന്തിയ ഫോണിലൊക്കെ നമുക്ക് തിരിച്ച് മാറ്റാൻ പറ്റും. മിറർ ഇമേജ് ഇങ്ങനെ തിരിച്ച് മാറ്റിക്കഴിഞ്ഞാൽ അതാവും. ഇതിലിപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഉടനെ ആ സെൽഫി പഴയ പോലെ ബാക്കിലുള്ള ഇതുണ്ടല്ലോ, ബാക്കിലെ റിയർ ക്യാമറ ബാക്ക് ക്യാമറ കാണിക്കുന്ന അതേ രീതിയിൽ തന്നെ ഫ്രണ്ട് ക്യാമറയും വരും. എടുക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നും, പക്ഷെ തിരിച്ചത് റീപ്ലേ ചെയ്യുമ്പോൾ പഴയ പോലെ മിറർ ഇമേജ് മാറ്റിയിട്ടുള്ള സംവിധാനമായിരിക്കും. എടുത്തു കഴിഞ്ഞാൽ മിറർ മാറ്റിയിട്ടുള്ള സംവിധാനമായിരിക്കും വരുന്നത് അതിനകത്ത്. ഉണ്ട് എല്ലാം കൊണ്ടും നല്ലൊരു. പിന്നെ ഇടയ്ക്ക് നിങ്ങളിത് ഓൺ ചെയ്യുമ്പോൾ ചില സമയത്ത് ഇതിന് സ്റ്റക്കായി നിൽക്കും, ഓൺ ആവത്തില്ല. അപ്പോൾ ഈ ബട്ടണും പിന്നെ വോളിയം അപ്പ് ബട്ടണും കുറച്ച് നേരം പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഓഫ് ആവും. പിന്നെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ സംഗതി ഓൺ ആയിക്കോളും. അത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള പ്രശ്നം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നത് അടുത്ത നെക്സ്റ്റ് എപ്പിസോഡിൽ അടുത്ത അപ്ഗ്രേഡിന് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക. അതിന് ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, ബൈ ബൈ.